ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഈസി ഈവനിങ് സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള 3 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്ത് വെച്ചതാണ്. നിങ്ങൾ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വാടിപ്പോയ ഉരുളക്കിഴങ്ങ് എടുക്കരുത്. നല്ല ഫ്രഷ് ഉരുളക്കിഴങ്ങിനെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതാവുമ്പോൾ നമ്മൾ റെഡിയാക്കി വരുമ്പം കൂടുതൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഗ്രേറ്ററിൻ്റെ ഇത്തിരി വലുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ള ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ്, ചെറുതായിട്ടല്ല, ഇത്തിരി വലുതായിട്ടുള്ള ഭാഗത്ത് വെച്ചിട്ട് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ ഗ്രേറ്റർ ഇല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഇങ്ങനെ ഈ ഒരു രീതിയിലൊന്ന് തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്തെടുത്താലും മതി. ഇനി നമ്മളിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ഉരുളക്കിഴങ്ങ് മൊത്തത്തിൽ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1/4 കപ്പ് അളവിൽ കോൺഫ്ലോർ ആണ്, ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് പകരം മൈദ യൂസ് ചെയ്യാവുന്നതാണ്. ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അത് യൂസ് ചെയ്യുക. ഇനി നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പം നമ്മൾ 1 ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ ആദ്യം ഒരു 1/2 ടീസ്പൂണോ 3/4 ടീസ്പൂണോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ നോക്കിയിട്ട് വീണ്ടും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ പറയാൻ കാരണം, നിങ്ങൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ വലിപ്പത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വന്നാൽ നിങ്ങൾ ആദ്യമേ 1 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ ഒരുപക്ഷെ കൂടുതലായേക്കാം. അതുകൊണ്ട് നിങ്ങൾ 1/2 ടീസ്പൂണോ 3/4 ടീസ്പൂണോ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മൊത്തത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കുക. ഇനി നമ്മളിവിടെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ കുട്ടികൾക്കൊക്കെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ എരിവ് താല്പര്യമില്ലെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടണമെങ്കിൽ അങ്ങനെ ആവാം. കുരുമുളക് പൊടി താല്പര്യമില്ലെങ്കിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക ഇതിന് പകരം, അല്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒറിഗാനോ താല്പര്യമാണെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒറിഗാനോ ഒന്നും ഇട്ട് കൊടുക്കാതെ തന്നെ ഏറ്റവും സിമ്പിളായ രീതിയിലാണ് നിങ്ങളെ കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പൂണ് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്യണമെന്നില്ല കേട്ടോ, നിങ്ങൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമ്മളിവിടെ ഈ ഒരു രീതിയിൽ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. തവ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിൻ്റെ ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. എല്ലാ വശത്തും വരുന്ന വിധത്തിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഓയിലിന് പകരം ബട്ടറും ഗ്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഉരുളക്കിഴങ്ങ് ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതൊന്ന് ഈ ഒരു രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഇപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വശം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇവിടെ ഒരു വശം കുക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് എങ്ങനെയാണ് ചെക്ക് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഒരു വശത്തു നിന്നൊന്ന് പൊക്കി നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു വശം കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ മറിച്ചിട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മൾ അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടച്ച് വെക്കാതെ തന്നെയാണ്
നമ്മൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്, കുക്ക് ചെയ്തെടുക്കുന്നത്. ഞാൻ നേരത്തെ പറയാൻ വിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമ്മളിത് ഡയറക്റ്റ് നമുക്ക് അങ്ങനെ തന്നെ മറിച്ചിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാവും, പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാനിൽ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് അതിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളൊരു പ്ലേറ്റിലേക്ക്, നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ ചെയ്യാറുണ്ടല്ലോ, അതുപോലെ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഇതേ പാനിൽ തന്നെ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ഇതേ പാനിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏതായാലും ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിന് ശേഷം നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത്തിരി കൂടി ഓയിൽ തവയിലൊന്ന് വീണ്ടും ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു തവയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചത് ഒന്ന് മറുവശവും കൂടി കുക്കായി വരാനും വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവിടെ മറുവശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ഉരുളക്കിഴങ്ങും കോഴിമുട്ടയും വെച്ചിട്ട് നമ്മൾ ഒരു അടിപൊളി സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ അങ്ങനെ തന്നെ കഴിക്കാം. അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സോസൊക്കെ കൂട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അങ്ങനെ കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ ഒക്കെ കുട്ടികൾക്ക് അങ്ങനെയൊക്കെ കഴിക്കാനായിരിക്കും താല്പര്യം. സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ എന്താ കൊടുക്കുക എന്ന് വിചാരിക്കുമ്പോൾ ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഈ ഒരു രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. ഇത് പൊട്ടറ്റോ പാൻകേക്കാണ് കേട്ടോ. കണ്ടല്ലോ, പൊട്ടറ്റോ കൊണ്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുന്ന പാൻകേക്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന്, നല്ല സോഫ്റ്റായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കുക. ഇതിൻ്റെ അടിവശം ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. താങ്ക്